കഴിഞ്ഞ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് എയോമിലായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഇന്ന് റൈഡ് ചെയ്യാൻ പോകുന്നത് ബാംഗ്ലൂർ ടു കൊച്ചിയാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ റൈഡിങ് കേസൊക്കെ ഇട്ടു. റൈഡിങ് കേസൊക്കെ ഉള്ളിലുണ്ട്. പിന്നെ ട്രൗസറാണ് കാരണം എൻ്റെ പാൻറ്റ് പോയിട്ടുള്ളത്. വേറെ ഒരു അടിപൊളി പാൻറ്റ് വാങ്ങിയോട് വെച്ചിട്ടുണ്ട്, അത് എടുക്കണം കേട്ടോ. അതുകൊണ്ടാണ് പുതിയ പാൻറ്റ് ഇടാത്തത്. അപ്പം പോകുമ്പോൾ നമുക്കൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ കാണിച്ചിടാം. നമ്മുടെ വണ്ടിൻ്റെ ഇത് ഇവിടെ ലോക്കിങ്ങിൻ്റെ സാധനമുണ്ട്. ഇവിടെ വരുന്നൊരു ക്ലാമ്പ് ഉണ്ട്, ആ ക്ലാമ്പ് പൊട്ടിപ്പോയി. ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ട് വെക്കലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ എന്തായി, ഈ ക്ലാമ്പ് തെറിച്ചിട്ട് എവിടെയോ പോയി. എത്ര തപ്പിയിട്ടും കാണുന്നില്ല. ഒരുപാട് നമ്മൾ സെർച്ച് ചെയ്ത് എവിടെയും കാണുന്നില്ല. അങ്ങനെ ഇവരിത് ഒരു 4-5 ആൾ കൂടിയിട്ട് ക്ലാമ്പ് ഉണ്ടാക്കുന്നുണ്ട്. പഴയ ക്ലാമ്പ് എടുത്തിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് പുതിയ ക്ലാമ്പ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ശരി. ഇതാണ് ഈ ഒറിജിനൽ ക്ലാമ്പ്. ഒരു സൈഡേ ഉള്ളൂ, മറ്റേ സൈഡില്ല. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് ഇവർ വേറെ ചെറിയൊരു ക്ലാമ്പ് ഉണ്ടാക്കുന്നുണ്ട്. ബാക്കിയെല്ലാം റെഡിയാണ്, എല്ലാം കഴിഞ്ഞു. ഇനി ക്ലാമ്പ് പിടിച്ചിട്ട് പോകാൻ വേണ്ടു. സമയം ഇപ്പം 4 മണിയാവാറ്. ഒരു 10 മണി 11 മണിയാണ് കേട്ടോ. എന്തായാലും കൊച്ചി അതിനെങ്കിൽ നോക്കാം. സംഭവിക്കുന്നതെല്ലാം നല്ലതെന്ന് പണ്ടറിവിന് ശരിയാട്ടോ. ഇപ്പോൾ ലോക്ക് പൊട്ടിയോണ്ട് എന്തായി, ഇവർ നല്ല അടിപൊളി ലോക്ക് ഫിറ്റാക്കുന്നത്. കമ്പനീനേക്കാളും ബെറ്റർ ലോക്ക് അവർ കരുതുന്നത്. ഇനി നമുക്ക് പേടിക്കണ്ട, റിവീറ്റൊക്കെ അടിച്ചിട്ട് സെറ്റാണ്. ഇനി ഏടി പോരുത്. അപ്പോൾ അത് പൊട്ടിയത് ഞാൻ ചെറുതാ പോയി. പിന്നെ ഇവരോട് ഞാൻ ഒരു കമ്പി ജസ്റ്റ് വളച്ച് കെട്ടാന്ന് പറഞ്ഞാൽ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന അവസ്ഥ കേട്ടോ. അപ്പം നമുക്ക് വിടാം. So for going to Hosur, better take the electronic city road. Yeah. No. Right, left, straight. Koramangala? Directly Koramangala will be there. Yeah. Okay. Okay, Shakir bro. Right safe, reach safely. Huh? Get this surprise soon about the tour. Right? I think I'll see you soon. Okay, okay. Yeah, bye. Yeah. അപ്പോൾ നമുക്ക് പോവാം. വലിയൊരു തലവേദന കേട്ടോ. അതൊക്കെ തീർന്നിട്ട് നോക്കി എന്ത് സിമ്പിളായിട്ട് അവർ തീർത്ത് നോക്കിയാൽ. ഇത്ര കാലമെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിനടുത്ത് ഞാൻ ആ ഒരു പ്രശ്നം കൊണ്ട് നടക്കുന്നത്. പക്ഷെ അവർ വളരെ സിമ്പിളായിട്ട് തീർത്ത് തന്നു. ചെറിയൊരു സാധനം ഫിറ്റാക്കാൻ 3 ആൾക്കാർ വന്ന്, എക്സ്പേർട്സ് വന്ന് സോർട്ട് വന്ന്. അപ്പം നമുക്ക് വിടാം. നേരെ നല്ല തമിഴ്നാട് പോയി പൊറോട്ടയും ഓംപ്ലേറ്റും തിന്ന് നല്ല പൊറോട്ട ഓംപ്ലേറ്റ് എല്ലാം സാപ്പിട്ട് അപ്പുറമാ കോയമ്പത്തൂർ പോയി അങ്ങേരുന്ന് നേരെ കേരള ബോർഡറിലേക്ക് പോയി പിന്നെ നേരെ കേരളത്തിലെ കൊണ്ടുകൂടി കയറാം. ലെറ്റ്സ് ഗോ. ഇപ്പം ഞാൻ ക്യാമറ വൈഡ് ആംഗിളൊക്കെ മാറ്റിയിട്ടുണ്ട്. സൂപ്പർ വൈഡിലുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം എല്ലാവരും കമൻറ്റ് ബോക്സിൽ മെയിനായിട്ട് പറഞ്ഞൊരു പ്രശ്നമാണ്, ബ്രോ വീഡിയോ കാണുന്നില്ല, വണ്ടിയുടെ ഡാഷ്ബോർഡ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും സാധനങ്ങളുണ്ട് വണ്ടിക്ക്. പിന്നെ ഹൈ സ്പീഡിൽ പോകുമ്പോൾ ഈ വിൻഷീൽഡ് പൊക്കം കുടിച്ചത് നല്ലോണം കവറാവും. അപ്പോൾ അതുകൊണ്ട് ക്യാമറ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ബ്ലോക്കാണ് കോറമംഗലേക്ക് ബ്ലോക്കിലേക്ക് കൂടി ഇങ്ങനെ മന്ദം പോകുന്നുണ്ട്. എല്ലാവരും ചോദിക്കാൻ എൻ്റെ ഗോൾഡ്വിങ് എടുത്ത് എങ്ങനെ ബ്ലോക്കിലേക്ക് കൂടി പോകുന്നതെന്നുള്ളത് വളരെ സിമ്പിളാണ്. ഒരു ആക്റ്റീവ് എടുത്തു എന്നാൽ നമുക്ക് പോകാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നൂണ്ട് കയറും. കാരണം നല്ല പിക്കപ്പ് ഉള്ളതുകൊണ്ട് ഒരു വലിയ ആക്സിഡൻറ്റ് കൊടുക്കുമ്പോഴേക്ക് വണ്ടി അങ്ങ് പാഞ്ഞു കൊടുക്കും. പിന്നെ വേറെ ആൾക്കാരെന്ത് വണ്ടി കണ്ടാൽ എല്ലാം മാറിത്തരും ചെയ്യും. ആകെ നമ്മൾ പേടിക്കേണ്ടത് ഇടയ്ക്കിടയ്ക്കില്ല കുണ്ടും കുഴിയാണ്. ഞാൻ ആദ്യമായിട്ട് സൂപ്പർ ബൈക്സ് ഓടിച്ച റോഡാണിത്. ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റി ബ്രിഡ്ജ്. ഞാൻ 2016 കണ്ടാ തോന്നുന്നത്. ബെനലി 600i ഗോൾഡൻ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയൊരു സൂപ്പർ ബൈക്കായിരുന്നു. അത് ഓടിച്ച പാലം. ഓ
അത് ഞാനിവിടെ 140 160 170 അങ്ങാണ്ട് കയറിയൊരു വീഡിയോ ഉണ്ട് യൂട്യൂബിൽ ഇപ്പോൾ ഉണ്ട്. അത് എൻ്റെ സ്വന്തം ചാനൽ. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞാനത് ഹൈഡ് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രോണിക് സിറ്റി ടോളെത്തി. ഇവിടെ നമ്മൾ വലിയൊരു ചലഞ്ച് ഫേസ് ചെയ്യാൻ പോകുന്നത്. എപ്പം വന്നാലും ഞാൻ ഫേസ് ചെയ്യുന്നൊരു ചലഞ്ചാണ്. കാരണം ഇവിടെ ബൈക്സിന് പോകാൻ വേണ്ടിയിട്ട് വേറെ തന്നെ റാമ്പാണ്. ಹೋಗತ್ತಾ ಹೋಗತ್ತಾ ಇದು ಹೋಗತ್ತಾ ಇಲ್ಲಿ ಜಾಗ ಇದೆಯಾ ಇದೆಯಾ ഉണ്ടോ? പോകാൻ ഭയങ്കര പ്രശ്നമാണ്. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴേ ഞാൻ അപ്പുറം അടിയാക്കിയിട്ട് ഞാൻ കാറിൻ്റെ ട്രാക്കിലൂടെ പോകാണ്. അത് പോകാൻ സ്പേസ് ഇല്ല. കഷ്ടപ്പാടാണ്. ಈ ಕಡೆ ಆ ಕಡೆ ಇನ್ನೂ ಸ್ವಲ್ಪ ಜಾಗ ಬೇಕು. ಇಲ್ಲ ಅವ್ರ ಹತ್ರ ಹೇಳಿದೆ ನಾನು, ಅವ್ರು ಇಲ್ಲಿ ಹೋಗ್ಬೇಕಿದ್ರೆ ಒಂದು ಕೊಡಿ. ಒನ್ ಸೈಡಾ? ಓಕೆ ಬ್ರೋ. ഓക്കേ. അങ്ങനെ സിറ്റിയിൽ നിന്നൊക്കെ മാറി ഹൈവേയിലോട്ട് കയറി. നല്ല വെതറാണ്, അടിപൊളി വെതറാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടോ, ബസ്സും ലോറിയും അവരൊക്കെ റോഡൊക്കെ അവരെടുത്തു. നമുക്ക് പോകാൻ സ്ഥലമില്ല. നമ്മൾ കൊടുക്കുന്നത് പ്ലാവിൻ്റെ ചപ്പും ഇവർ കൊടുക്കുന്നത് പൈസയും. ടാക്സ് ഇതൊക്കെ ഞാൻ ഇതിലെ കൂടെ പോവാം. എനിക്ക് പോകാൻ ഓപ്ഷനില്ല. ഞാൻ ആ ചക്കൻ പോകുന്നത് ഇതിലേക്കോട്ട് പോകണുണ്ട്. ഈ വണ്ടിൻ്റെ ഒരു ടയർ ഈ ട്രാക്കിൽ, ഒരു ടയർ ഈ ട്രാക്കിലുള്ളത്. ഫുഡ് കഴിക്കണം നൈസായിട്ടൊന്നും കഴിച്ചില്ല. നേരം എടുത്തിട്ട് സമയം 4 മണി അടുത്തല്ലേ. അപ്പോൾ ഏതെങ്കിലും തമിഴ്നാട് അണ്ണൻ്റെ കടയിൽ നിർത്തിയിട്ട് നമുക്ക് നല്ല ബറോട്ടയും നല്ല ഓംപ്ലേറ്റും, അതാണ് എനിക്ക് വേണ്ടത്. പിന്നെ ഞാനിതിൽ ഇപ്പോൾ തമിഴ് സോങ്സാണ് മെയിനായിട്ട് വെക്കുന്നത്. ഞാൻ കേൾക്കുന്ന പാട്ട് ഏതൊക്കെയാണെന്ന് അറിയാം? ഒന്ന് ഞാൻ പിഴை എനക്കുള്ള ഇരുന്നാലത്, ആ പാട്ടൊന്ന്. അതൊക്കെ എൻ്റെ ഫേവറേറ്റ് സോങ്സ് ആണ് തമിഴിൽ. പിന്നെ ഉള്ളത് മറ്റേ മുതൽ നീ മുടിവും നീ, അതൊന്ന്. ഇങ്ങനെ കുറച്ച് സോങ്സ് ഉണ്ട്, അതാണ് പ്ലേ ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ കോപ്പിറൈറ്റ് അടിക്കുന്നത് നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ട്. ഇതൊരു ഭയങ്കര ഫീലാണ്. നല്ല അടിപൊളി നമ്മൾ ഇഷ്ടപ്പെട്ട പാട്ടും വെച്ചിട്ട് ഇങ്ങനെ പോകുമ്പം ഡാൻസ് കളിച്ചോണ്ടും പോവാം. വേണം അല്ല വില കിടയാതെ. ഞാൻ വന്ന് ഊരിൽ പോവാതെ, ഞാൻ വേറെ ഇടത്തുലதான் போகிறேன். சாப்பிட்றதுக்கு யாரும் இல்லை. அது தெரியும். ஆனால் ஊரில் போகிறதுக்கே 1 வாரம் ஆகுமே, என்ன பண்ணுறது? இவ்வளோவா? எனக்கு ஆகாது. இல்லை என்னன்னா எனக்கு தெரியும். ஆனால் நான் வந்து ஊரில் இப்போ போகாது, லேட் ஆகும். இல்லை திரும்பி வரும்போது வாங்கிக்கிறேன், ஓகேவா? வண்டி விலை சொன்னால் வந்து அவங்க தலை கறங்கிடுவோம், அதனால சொல்லலை. ஸோ இங்கே வந்து அம்பூர் பிரியாணி இருக்குது சின்ஸு 1890. நான் இங்கே வண்டி ஸ்டாப் பண்ணிவிட்டு போய் அம்பூர் பிரியாணி தட்டிட்டு வரேன், ஓகேவா? இது இங்கே எல்லாம் என்ன பண்ணணும்னா ரெஸ்ட் எடுத்துக்கோங்க, சிட் டைட். இங்கே பெரிய கிரவுண்ட் இருக்குது, கிட்டத்தட்ட ஒரு 100 வண்டி பார்க்கிங் பண்ணுறதுக்கு ஸ்பேஸ் இருக்குது. ஓகே, நான் வந்து ஒரு 30 minutes பிரேக் எடுக்க போகிறேன், ஓகேவா? தேங்க்யூ, பாய். ഈ നമ്മൾ ദുബായിലാണെങ്കിൽ കരാമ സൈഡിലും പോയി കഴിഞ്ഞാൽ അമ്പൂർ ബിരിയാണി, തലപ്പാക്കട്ടി ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബിരിയാണികളില്ലേ. കാരറസ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് തമിഴ്നാട് സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ പേരതായിരിക്കും, ബ്രാൻഡിൻ്റെ പേരുണ്ടാവും, പക്ഷേ സാധനം വേറെ ഇരിക്കും. ഇപ്പം എനിക്കൊന്ന് കരാമയിൽ എനിക്ക്
ഒരു തമിഴ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, എനിക്ക് കറക്റ്റ് അതിൻ്റെ പേരറിയില്ല, പക്ഷെ നല്ല ഫുഡ് കേട്ടോ. നമ്മുടെ ബിരിയാണിയും ഇവിടുത്തെ തമിഴ് ബിരിയാണിയും കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് ഓയിലും കാര്യങ്ങളും കുറച്ച് കുറവാണ്. പിന്നെ കുറച്ചും കൂടി കംഫർട്ടാണ്. ഞാൻ പേഴ്സണലി കുറച്ചും കൂടി റെഫർ ചെയ്യുന്നത് ഇവിടുത്തെ തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക ബിരിയാണി കേട്ടോ. അപ്പം ഇല വെച്ചിട്ടുണ്ട്, ആസ് യൂഷ്വൽ ഇലയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. ഇലക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സമയം എന്ന് പറയുന്നത് 5 മണി. ഓ, ഞാൻ തമിഴാണ് പറയേണ്ടതല്ല, മറന്നു ഗൈസ്. കുഴപ്പമില്ല, ഹെൽമെറ്റ് ഇട്ട് തമിഴ് പറയാം. അതാകുമ്പോൾ പൊട്ടത്തിട്ട് പറഞ്ഞാൽ നിങ്ങളല്ലേ കേൾക്കൂ, ആരും കേൾക്കില്ലല്ലോ. ഇപ്പോൾ ഹെൽമെറ്റ് അയച്ചിട്ട് തമിഴ് പറഞ്ഞു കഴിഞ്ഞാലേ പൊട്ടത്തിട്ടുണ്ടെങ്കിൽ തമിഴ്മാർ ചിലപ്പോൾ വണ്ടിയെടുത്ത് അടിച്ചാലോ. അപ്പോൾ വരുന്നുണ്ട് വരട്ടെ. ഇതാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അതെ കച്ചമ്പ്രം എന്ന് പറയുന്നില്ലേ, കച്ചമ്പ്രം. അതിന് കൂടെ ഒരു ചെറിയൊരു കറി ഉണ്ടാവും. എനിക്ക് തോന്നുന്നു വഴുതനങ്ങ കറി ആയിട്ട് തോന്നുന്നത്. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം വരാനുള്ളത് കേട്ടോ. ഇതാണ് ഇവരുടെ ബിരിയാണി. കളറുണ്ട് ഇത്. ഓ, നിങ്ങൾ കാണുമ്പോൾ വയലിൽ വെള്ളം ഓർന്നുണ്ടോ? ഉണ്ടോ? എന്നാൽ പോയി കഴിച്ചോ. ബാംഗ്ലൂരൊക്കെ ഒരുപാട് തമിഴ് റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. ഇവിടെ ഇപ്പം കാലിയാണ്, കാരണം ഹൈവേ സൈഡ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല. കാലി കേട്ടോ. നമുക്ക് കഴിക്കാം. ഫുഡ് കഴിച്ചത് കേട്ടോ, അടിപൊളി ഫുഡാണ്. പിന്നെ വേറെ കാര്യം, ഫുഡ് എന്നതിലുപരി ഇവിടുത്തെ ആൾക്കാരുടെ നമ്മളോട് പെരുമാറുന്ന രീതിയാണ്. നമ്മൾ ഇപ്പം ഈ തമിഴ്നാട് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ നമ്മളോട് പെരുമാറുന്ന രീതി അത് നല്ല അടിപൊളി കേട്ടോ, ഭയങ്കര സാറ്റിസ്ഫൈഡ്. അപ്പോൾ അതുകൊണ്ടാണ് ഫുഡ് നല്ല ഫുഡ്. ഇനി ഉറക്കം വരുമോ എന്നുള്ള പേടിയുള്ളൂ. നമുക്ക് നോക്കാം. വണ്ടി പിന്നെ എന്താ പറയുക, എവറിത്തിങ് ഇസ് ഗുഡ്. ഫ്യൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു മീഡിയം സ്പീഡ് ഇപ്പം ഇവിടെ വണ്ടീൻ്റെ മറ്റേ ലോഷൻ കാര്യങ്ങൾ വിൽക്കുന്ന ആൾക്കാരാണ്. എൻ്റെ വണ്ടീനൊക്കെ അവിടെ കുറച്ച് തന്നിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, വൃത്തി വലിയാണ്. തിളങ്ങുന്നുണ്ട് ഈ സൈഡ് തിളങ്ങുന്നുണ്ട്. ഈ സൈഡ് ഫുള്ള് കച്ചറാണ്. അപ്പം പ്രൊഡക്റ്റ് കുഴപ്പമില്ല. അപ്പം നമുക്ക് വിടാം. എനിക്കിപ്പോൾ ഇവിടുന്ന് എന്തായാലും 100-400 കിലോമീറ്റർ ഓടാനുണ്ട്. സമയം 5:20 കേട്ടോ സമയം. അപ്പം നമുക്ക് വിടാം. തമിഴ്നാട്ടിലെ റോഡൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ കണ്ടമാനം ടോൾ ബൂത്ത് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ചൊന്നുമല്ല, 1-2 പിന്നെയും. എനിക്ക് തോന്നുന്നു ഈ റൂട്ടിലേക്ക് നമുക്ക് നിരവധി ടോൾ ബൂത്ത് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ നമ്മൾ ട്രിവാൻഡ്രം പോയാൽ ഏകദേശം മാക്സിമം പോയ 2-3 ടോൾ ബൂത്ത് ഉണ്ടാവും അല്ലേ, തൃശ്ശൂർ വന്ന് എറണാകുളത്ത് നിന്നൊക്കെ ആയിട്ട്. പക്ഷെ ഇത് സൈഡ് ഇത് 1-2 ഇത് കുറേ ഉണ്ട്. ഈ അണ്ണനെ കണ്ട ഇപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ വളരെ സ്ലോ റോഡിലേക്ക് കൂടെ പോകണത്. ഞാൻ പേടിച്ചേ. പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് ഇങ്ങനെ ഇപ്പോൾ കണ്ടത് കേട്ടോ. ഞാൻ സംസാരിച്ചുകൊണ്ട് പോകുന്നില്ല, ഇങ്ങനെ മല പോലെ നടുവിലേക്ക് കൂടെ ഇങ്ങനെ പോകുന്ന ബാക്കിൽ കണ്ടലോറി വന്നാൽ അങ്ങനെ മാറില്ല. ആറ് മണിയായി. ഇവിടെയൊക്കെ ഇരുടാവാണ് കേട്ടോ. അടിപൊളി ആകാശമാണ്. ഈ മലകളും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ദൂരെ നമുക്ക് കാണാൻ പറ്റും. ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾ കാണുന്ന കളറില്ലേ, അതിനേക്കാളും മനോഹരമാണ് ഞാനിപ്പോൾ നേരിട്ട് കാണുന്നത്. യാത്രകൾ അങ്ങനെയാണ് ശരിക്കും. നമുക്ക് പലവിധ കാഴ്ചകൾ. ഇപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ 1 മണിക്കൂറുള്ള നമ്മൾ ഒരേ കാര്യങ്ങൾ കാണുന്നത് അല്ലേ. നേരെ മറിച്ച് നമ്മൾ റോഡ് ട്രിപ്പ് ആണെങ്കിൽ ഓരോ മിനിറ്റിലും നമ്മൾ 100 കണക്കിന് കാഴ്ചകളാണ്. നിങ്ങൾ എത്രത്തോളം യാത്ര വരുന്നു അത്രത്തോളം നിങ്ങളുടെ ബോഡിയിലെ പ്രഷർ, കാര്യങ്ങൾ, സങ്കടങ്ങൾ, വിഷമങ്ങൾ ഇതൊക്കെ ഡൗൺ ആവും. ഇതൊക്കെ ഡൗൺ ആയാൽ തന്നെ നിങ്ങൾക്ക് ആയുസ് കൂടും. നമ്മുടെ ആയുസ് കുറയ്ക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ പ്രഷർ കുക്കർ പറയുന്ന ജീവിതം. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വന്നാൽ തന്നെ നമ്മളൊക്കെ എന്താവും, കുറച്ചും കൂടി ബെറ്റർ ആവും. ഒരു പമ്പിൻ്റെ അടുത്ത് ബ്രേക്ക് എടുത്തിട്ടുള്ളത് ഇതാണ് പമ്പ്. വേറൊന്നുമല്ല, എൻ്റെ തലയുടെ ഈ സൈഡ് ഭയങ്കര വേന വരുന്നു. കാരണം ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഈ പഞ്ഞി ഉണ്ടാവില്ല, ആ പഞ്ഞി ഇളകാൻ തുടങ്ങി. കാരണം ഹെൽമെറ്റ് വാങ്ങിയിട്ട് കുറേ വർഷമായി വാങ്ങിയിട്ട്. അപ്പോൾ പഞ്ഞി ഇങ്ങനെ ഇളകാൻ തുടങ്ങിയ പഞ്ഞി ഇങ്ങനെ ഉണ്ട പോലെ ആയിട്ട് അത് വന്ന് തലക്ക് തട്ടി. കാരണം നമ്മൾ കറക്റ്റ് തലേൻ്റെ ഫിറ്റ് നോക്കിയിട്ട് നമ്മൾ ഹെൽമെറ്റ് എടുക്കും. അപ്പോൾ എന്നാലും പഞ്ഞിയും കൂടി കുടിക്കാൻ ഒരു പണിയാണ്. അങ്ങനെ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ഇത് GoPro Hero 13 കേട്ടോ. നല്ല കളറല്ലേ. ഈ നമ്മൾ 11 കമ്പയർ ചെയ്യുമ്പോൾ നല്ല അടിപൊളി കളറാണ്. നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വെളിച്ചം ബേക്കിൽ വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നിർത്തി സ്ഥിതിക്ക് ഒരു 10 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട്. ബ്രോ, ബൈക്ക് നെയിം ഹോണ്ട ഗോൾഡ്വിങ്. Goldwing. Price. Brand new 5860. Yeah, brand new. Yeah. Where are you from? Kerala. Okay. Thank you.
അടിപൊളി ആൾക്കാർ കേട്ടോ. ഞാൻ പുതിയ റേറ്റ് പറഞ്ഞാൽ കറക്റ്റാണ്. ബ്രാൻഡ് ന്യൂ എന്ന് പറയുമ്പോൾ പുതിയ ഷോറൂമിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ ഈ സാധനത്തിന് 58-60 ലക്ഷത്തിൻ്റെ മേലെ വിലയുണ്ട്. അതാണ് ആ ഒരു 60 ലാഖിൻ്റെ ഫിഗർ പറഞ്ഞത്. എൻ്റെ വണ്ടി ഈ വണ്ടി അങ്ങനെ വിൽക്കുന്നില്ല, അതുകൊണ്ട് ഇതിൻ്റെ വില ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ഒരു മോഡൽ 2015 വണ്ടിയൊക്കെ വാങ്ങണമെങ്കിൽ ഓൾമോസ്റ്റ് 25-26 ലാഖിനൊക്കെ കിട്ടും. പിന്നെ എൻ്റെ കസ്റ്റം പെയിൻറ്റിംഗ് ആണ് എൻ്റെ ഇത്. അപ്പം ഒരിക്കലും എനിക്കിതിന് വില പറയാൻ പറ്റില്ല, വില മതിക്കാൻ പറ്റാത്തൊരു മൊത്തം. ഇത് പുതുസ് വന്ന് 60 ലാഖ് இருக்கும். പുതുസ് സെക്കൻഡ് ഹാൻഡ് கிடைக்கும் 30 ലക്ഷം 30 ലാഖ്. ഇങ്ങ നിന്ന് എടുത്തുക്കോണം. ஓ அடிபொளி பாம்பாடு ஒரு ஆள் இல்லை. நீங்க என்ன பண்ற சேட்டா நம்ம சென்டரிங் வர்க்கிங். அது என்னது? பில்டிங் வர்க்கிங். ஆ ஓகே ஓகே ஓகே. சேட்டா நம்ம டிஸ்ட்ரிக்ட் கண்ணூர் தெரியுமா? கண்ணூர் தெரியும். கண்ணூர்ல எங்கே வந்திருக்கேன்? கொல்லம் வந்து கீழே இருக்கு, கண்ணூர் வந்து மேலே இருக்கு. அது 4 வருஷம் அங்க பணி செய்யுது. எங்கே? கேரளா. கேரளால எங்கே? ஆல் ரவுண்ட். அப்படியோ? பாலக்காடு டு திருவனந்தபுரம். இப்போ என்ன ரெஸ்டா? இப்போ பில்டிங் ஒர்க் இங்கே தானா? இது முன்னாடி பெயிண்டிங், பிஎஸ்என்எல் பெயிண்டிங். ஓ டவர் பெயிண்டிங். டவர் பெயிண்டிங் ரொம்ப கஷ்டம். മംഗളൂർ സൈഡ്. ഓക്കെ ശരി. പിന്നെ പെട്രോൾ അടിക്കണം ഇവിടെ നിന്നല്ല, ഞാൻ എന്തായാലും സേലം കഴിഞ്ഞിട്ട് അടിക്കും. കാരണം കേരളത്തിനേക്കാൾ വില കുറവാണ് തമിഴ്നാട്ടിൽ. അതുകൊണ്ട് തന്നെ ഇനി അടിക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ പോകുന്നതിന് മുന്നേ അടിച്ചാലേ കേരളം മൊത്തം നമുക്ക് ഓടാലോ. പണ്ട് ഈ പെട്രോളിന് പൈസ ലാഭിച്ചിട്ട് ഇറാനിൽ പോയിട്ട് അടിച്ച് ഓർമ്മയുണ്ടല്ലോ. ഒരുപാട് ആൾക്കാർ എന്നെ ട്രോൾ ചെയ്തൊരു സംഭവമാണ്. പക്ഷെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ആ ട്രോളൊക്കെ ഞാൻ 2 കൈ നിന്നിട്ട് സ്വീകരിക്കുന്നു. കാരണം ദുബൈയിൽ എണ്ണ അടിച്ചാൽ വില കൂടുതലാണ്, ഇറാനിൽ വില കുറവാണെന്ന് പറഞ്ഞിട്ട് ഇറാനിൽ പോയി ഇറങ്ങിയിട്ട് നേരെ അടിച്ചെന്താ പെട്രോൾ ഡീസൽ അടിക്കുന്നിടത്ത്. എന്നിട്ടോ ഒരു 10-20 പ്രാവശ്യം ഫുൾ ടാങ്ക് ഏകദേശം 60,000 റുപ്യേൻ്റെ അടുത്ത് പൊന്നും പറഞ്ഞങ്ങ് പോയിന്. $1000 ഓർമ്മയുണ്ടല്ലോ അല്ലേ. പിന്നെ ഞാൻ പറഞ്ഞ വേൾഡ് ട്രിപ്പാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ കൊച്ചിയിൽ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ ഫ്ലൈറ്റിന് പോയിട്ടില്ല. കാരണം എനിക്ക് ഫ്ലൈറ്റിനേക്കാൾ കംഫർട്ട് എനിക്ക് എൻ്റെ മുത്താണ്. ഫ്ലൈറ്റിന് പോയെങ്കിൽ 8:45 ഫ്ലൈറ്റിന് പോയാൽ അവിടെ എത്തുന്ന ടൈമായി. പക്ഷേ എനിക്കെന്തോ അതിനേക്കാളും ഇതാണ് എൻ്റെ ഫ്ലൈറ്റ്. നമ്മൾ വിചാരിക്കും നിർത്താം, എടുക്കാം, നടക്കാം, ഓടാം, ചാടാം, ഹാപ്പി. അപ്പം ഇവിടുത്തെ ഈ ഒരു സമയം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾ ഡിവൈഡർ ഇട്ടിട്ടുണ്ടോ? ലോറികൾ ഇപ്പുറം, ചെറിയ വണ്ടികൾ ഇപ്പുറം. ഇങ്ങനെയാണ് ശരിക്കും വേണ്ടത്. ലോറികൾ ഈ ട്രാക്കിലൂടെ പോയേക്കാം, അതുപോലെ ചെറിയ വണ്ടികൾ ഈ ട്രാക്കിലൂടെ പോകണം. ഇത് ഇവന്മാർ ഫുള്ള് മിക്സ് ചെയ്ത് 2 സൈഡിലും ട്രാക്കിൽ കയറി ഒരു കുന്തോ നടക്കത്തില്ല. പണി തന്നെ പണി. ഇങ്ങനെയാണ് ശരിക്കും വേണ്ടത് കേട്ടോ. സമയം 7:45. ഞാനിപ്പം സേലം ടൗണ് കഴിഞ്ഞ് എക്സിറ്റ് ആകുന്നിടത്ത് ഇവിടെ വണ്ടി ഇങ്ങനെ വെച്ചിട്ട് ഒരു ചെറിയ മിൽക്ക് ഷേക്കിൻ്റെ ഷോപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ മിൽക്ക് ഷേക്ക് കുഴപ്പമില്ല, കുടിക്കാം. എന്താ പറയുക, ഈ വരുന്ന വഴിക്ക് നല്ല റോഡൊന്നും മോശമാണ്. പക്ഷേ ഈ വൃത്തിയായിട്ട് ഡ്രൈവർമാരോട് ലോറിക്കാർക്ക് വളരെ സ്ലോലി പാരലായിട്ട് വണ്ടി പോകണം. ഒന്നുകിൽ അവർ സ്ലോ ട്രാക്കിൽ പോകാം, അല്ലെങ്കിൽ സ്പീഡ് ട്രാക്കിൽ പോകാം. അങ്ങനെ പോകണില്ല, 2 വണ്ടി ഒരുമിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഓവർടേക്ക് ഒരു ഓപ്ഷൻ ഇല്ല. ഇങ്ങനെ ബേക്കിലിട്ട് അടിച്ചിരിക്കലാണ് പ്രാന്ത് പിടിച്ചു. അതാണ് പ്രശ്നം. ഈ ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിൽ ഫസ്റ്റ് മാറേണ്ടത്. ആദ്യം ഈ ലോറിക്കാർക്ക് സ്പീഡ് ട്രാക്ക് ഏതാ സ്ലോ ട്രാക്ക് ഏതാന്ന് കാണിച്ചു കൊടുക്കും. ഇപ്പോൾ ഉണ്ടോ ആ വണ്ടി പോകുന്നുണ്ടോ, റൈറ്റ് ട്രാക്കിലേ കൂടി പോകാം. ഇവിടെ പോകുന്നുണ്ടോ അതിൻ്റെ വേക്കിൽ വണ്ടി, റൈറ്റ് ട്രാക്കിൽ അതിൻ്റെ വേക്കിൽ വണ്ടി ഉണ്ടോ, ഇതിലിപ്പം പോകുന്നുണ്ടോ, ഇതേ പോകുന്നത്. അത് ഇങ്ങനെ പോകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് പോകാൻ സ്പേസ് ഉണ്ടാവില്ല. എന്ത് ചെയ്യാനാണ് ഇത്? സാധാരണ നമ്മൾ കേരളത്തിൽ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത്
ഈ തൃശ്ശൂർ എറണാകുളം റൂട്ടിലാണ്. കാരണം ഈ തമിഴ്നാട്ടിൽ നിന്ന് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് മുതലേ ആൾക്കാർ ഇങ്ങനെ രണ്ട് ലൈനായിട്ടാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബാഡ് ഡ്രൈവേഴ്സ് എന്ന് വെച്ചിട്ട് തമിഴ്നാട്ടിലെ ട്രക്ക് ഡ്രൈവേഴ്സാണ്. ഇവിടുത്തെ ആൾക്കാർ അടിപൊളിയാണ്, ഇവിടുത്തെ എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം, അതിൽ ഒരു 100 വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 60 ആൾക്കാരും ഈ മിസ്റ്റേക്കാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി. ഈ ഒരു നാടാണ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല റോഡുകളുടെ നാടാണ്. പക്ഷേ എന്നാലും ഇവിടുത്തെ ഡ്രൈവേഴ്സിന്, ലോറി ഡ്രൈവേഴ്സിന് ഞാൻ പറഞ്ഞത് വണ്ടി ഓടിക്കാൻ അറിയില്ല, ഏത് ട്രാക്കിൽ കൂടെ പോകണമെന്നില്ല. കേരളത്തിൽ വന്നാൽ ഇവർ ചെയ്യുന്നത് സെയിമാണ്. ട്രെയിന് പോകുന്നല്ലേ പോകുന്നത്, ഒരു കാര്യമില്ലാണ്ട്. വീഡിയോ എൻ്റെ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ആൾക്കാരൊക്കെ പറയുന്നത്, അവരൊക്കെ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. നമ്മളിപ്പം ഒരു കൊല്ലം ബ്രേക്ക് എടുത്തതിന് ശേഷം വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ ശരിക്കും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര സന്തോഷം. നിങ്ങൾക്കറിയില്ല, നിങ്ങളിടുന്ന ഓരോ പോസിറ്റീവ് കമൻറ്റ് കാണുന്നില്ലേ. ഇപ്പോൾ ഞാനിപ്പോൾ ഫുള്ള് ടയേർഡായിട്ട് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുമ്പോഴാണ് കമൻറ്റ് വെക്കാം. അവിടെ അന്നേരം നിങ്ങൾ ഈ അടിപൊളി കമൻറ്റ്സ് ഇടുമ്പോൾ അതൊരു എനർജി കേട്ടോ. ഈ ജ്യൂസ് കുടിക്കുന്നതിനേക്കാൾ സുഖമാണ് നിങ്ങളൊരു പോസിറ്റീവ് കമൻറ്റ് ഇടും. നിങ്ങൾ പോസിറ്റീവ് കമൻറ്റ്സ് ഇടും. കാരണം എന്തായാലും നിങ്ങൾക്ക് പറ്റുന്ന കണ്ടത് നിങ്ങൾ കാണാത്ത രാജ്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു. ഈ വണ്ടി എടുത്ത് പോയിട്ട് തന്നെ കാണിച്ചു. ഓ, മഴ പെയ്യാൻ തുടങ്ങിയല്ലോ. എന്നത് 16. ഫോട്ടോ എടുത്തുക്കോ. ഇല്ല, എടുത്തുക്കോ ഫോട്ടോ എടുത്തുക്കോ. അതൊന്നും പ്രശ്നമേ കിടயாது. ഫോട്ടോ എടുത്തുക്കോ. இது ரொம்ப வெயிட் இருக்கு. 500 கிலோ வெயிட் இருக்கு. இதுக்குள்ள மியூசிக் சிஸ்டம் இருக்கும், ரிவர்ஸ் கியர் இருக்கு, எல்லாம் இருக்கு. கார் மாதிரி தான், ஆனால் 2 டயர் மட்டும் தான் இருக்கு, அவ்வளோதான். என்னது? நான் வந்து கேரளா. ஆமாம். என்னோட தமிழ் எப்படி இருக்கு? நல்லா இருக்கா? ஓகே. இல்லை, இங்கே இந்தியா வேண்டி தான். தேங்க்ஸ். എല്ലാവരുടെയും സന്തോഷമാണ് നമ്മുടെയും സന്തോഷം. താങ്ക് യു അണ്ണേ. എടുത്തുക്കോ എടുത്തുക്കോ. ഇല്ല, എന്നെ വേണം എടുത്തുക്കോ. ഫോട്ടോ വീഡിയോ എന്നെ വേണം എടുത്തുക്കോ. താങ്ക് യു. ഓക്കെ. ഓക്കെ. താങ്ക് യു. മേലെ വയറ് തൂങ്ങുന്നില്ലേ? ഓക്കെയാ. ഞാൻ പറഞ്ഞല്ലേ, തമിഴന്മാർ സൂപ്പറാണ്, നല്ല ആറ്റിറ്റ്യൂഡാണ്, പാവങ്ങളാണ്. പക്ഷേ എങ്കിൽ തമിഴിൽ ഡ്രൈവർമാരാണ് വെറും ഫ്രോഡുകൾ. ഒരു തരത്തിലും ഇവർക്ക് വണ്ടി ഓടിക്കാറത് ആൾക്കാരാണ് ഈ നാട്ടുകാരെ പറയിപ്പിക്കുന്നത്. പക്ഷേ അതിൽ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ ബെസ്റ്റാട്ടോ. എന്ത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഡ്രൈവർമാർക്ക് നല്ല കാര്യം വരുന്നുണ്ട്. അവർക്കറിയാം വണ്ടി അങ്ങനെ ഓടിക്കണമെന്നില്ല. സീരിയസ്ലി മലയാളികൾ എവിടെയും പറയിപ്പിച്ചിട്ടില്ല. കേട്ടോ ഓക്കെ. മുമ്പിലൊരു വണ്ടി ഉണ്ടാവും, നമ്മളെ പോകാൻ അവൻ വിടില്ല. പക്ഷെ ഓനിക്ക് പോകണം, ഓന് പോകാനുള്ള സ്പേസ് ഓക്കെ, നമ്മൾ പോകാൻ വിടില്ല. മുപ്പര് കയറിപ്പോയി.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത്ര ദിവസം പറഞ്ഞത് തന്നെ. നോക്കിയാൽ ഇനി ഇവിടെ ബ്ലോക്കായി. ഇവനിപ്പുറം എന്നാൽ പിന്നെ ഇവൻ ഇവിടെ കയറണ്ടേ, അത് കയറ്റുകയും ചെയ്യില്ല. മനസ്സിലായില്ലേ? ഇവനിപ്പുറം കയറ്റും, അത് കയറ്റൂല. പക്ഷേങ്കിൽ നമ്മൾ കേരളത്തിലേക്ക് എൻ്റർ ചെയ്തപ്പം മൊത്തം മാറി. കാരണം കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ചക്ക വലിപ്പത്തിൽ തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്, ട്രക്കുകൾ വലതുവശത്ത് ചേർന്ന് പോയി കഴിഞ്ഞാൽ 1000 രൂപ ഫൈൻ കിട്ടുന്നു. അതുകൊണ്ട് തന്നെ കേരളം കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഡീസൻ്റ് കേട്ടോ. നമുക്കപ്പം വളരെ അടിപൊളിയായിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ കൂടി സ്പീഡ് ട്രാക്കിൽ കൂടി തന്നെ പോകാൻ പറ്റുന്നുണ്ട്. കേരളത്തിലേക്ക് വരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് പലതിനും പുറകിൽ നമ്പർ പ്ലേറ്റ് ഇല്ല, അതുപോലെ നമ്പർ പ്ലേറ്റ് വിസിബിൾ അല്ല, എക്സ്ട്രാ വലിപ്പം, എക്സ്ട്രാ വീതി എന്തെല്ലാണ്. നമ്മുടെ നാട്ടിലത്തെ കേരള വണ്ടികളാണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സ്റ്റിക്കർ ഒട്ടിച്ചാൽ 500-1000 ഫൈൻ ഇടുന്ന MVD ആണ്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളിൽ ഇത്രയും വലിയ ഇല്ലീഗലായ ആക്ടിവിറ്റികൾ നടന്നിട്ടും ആരും ഫൈനോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല. ഇപ്പോൾ ഈ വരുന്ന വഴിക്ക് തന്നെ പല സ്ഥലങ്ങളിലും പല ലോറികളിലും പുറകിൽ നമ്പർ പ്ലേറ്റേ ഇല്ല. നമ്പർ പ്ലേറ്റ് ഇല്ല എന്ന് മാത്രമല്ല, ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് ഫുള്ള് ഷെയ്ഡാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഈ വണ്ടികളൊക്കെ നമ്മുടെ നാട്ടിൽ കടന്നു വരുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അതിൽ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റി നടക്കുന്നു എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ആദ്യം ഞാൻ വെച്ചാൽ ടയർ കത്തിച്ച് പുകയാണ്, പക്ഷെ അല്ല, നിങ്ങൾ ക്യാമറ കാണുന്നതല്ല, ഭയങ്കര ഫോഗാണ്, നമുക്ക് വിസിബിലിറ്റി വളരെ കുറവാണ്. ഇവിടെ ക്ലിയർ ആയി. 5 മൂർത്തി മംഗലം പാലക്കാട് എന്ന് പറയുന്നത് ഭയങ്കര ഇന്നസെന്റ് പ്ലേസ് ആണ്. വെച്ചാൽ ഇവിടുത്തെ വളരെ ഇന്നസെന്റ് ആയ ആൾക്കാരുള്ള ജില്ലയാണ് പാലക്കാട്. ഞാൻ കണ്ട എല്ലാ പാലക്കാടും അടിപൊളിയാണ്, പറ്റിക്കാനും വെട്ടിക്കാനും അറിയാത്ത പാവങ്ങളാണ്. ഇവരുടെ നാടും ഇവരുടെ ഭക്ഷണങ്ങളും ഒക്കെ എന്താ പറയുക, അവരുടെ ആ ഒരു സംസ്കാരമാണ്, പേരും. അങ്ങനെ നമ്മുടെ കുതിരാൻ തുരങ്കം വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു തുരങ്കത്തിലൂടെ ഈ ഒരു വണ്ടി എടുത്ത് പോണത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു തുരങ്കമാണ്. അതുപോലെ നമ്മുടെ മലയാളികളുടെ, കേരളക്കാരുടെ ഏക തുരങ്കമാണ്. നമുക്ക് കേരളത്തിൽ എവിടെയും ഇതുപോലുള്ള തുരങ്കങ്ങളില്ല. 2021 ഡിസംബറിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പൊളിറ്റിക്കൽ പരമായിട്ട്. പക്ഷേ എൻഡ് ഓഫ് ദി ഡേ പാലക്കാട് നിന്ന് തൃശ്ശൂർ പോകുമ്പം ഈ തുരങ്കം വരുന്നതിന് മുന്നിലുള്ള ബ്ലോക്കൊക്കെ ഒഴിവാക്കിയത് ഇപ്പം വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഇതിലേക്കൂടെ പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. കൊച്ചിയെത്തി. പിന്നെ രാത്രി ആണെങ്കിലും കൊച്ചിയിൽ ഇപ്പോഴും ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൊച്ചിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, പകല് രാത്രി രാവിലെ വൈകുന്നേരം എന്നൊന്നുമില്ല, 24 hours ഓണാണ്. അതുപോലെ നമ്മുടെ റെസ്റ്റോറൻറ്റും രാവിലെ 4 മണി വരെ ഓണാണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ കഫേ തേങ്ങാക്കോയിലേക്ക് പോകാം. ഞാനിപ്പോഴും നമ്മുടെ കഫേയിൽ കേട്ടോ. ഓക്കെ, നല്ല മഴയാണ്. ഇപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഉണ്ടോ, അടിപൊളി ആംബിയൻസ് ആണ്. നമ്മൾ ഫുള്ള് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നിങ്ങൾ കണ്ട പോലില്ല, കഫേയുടെ കംപ്ലീറ്റ് സെറ്റപ്പ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ. ഒരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് മാറ്റി, നിങ്ങൾ കഴിഞ്ഞോട് വന്നിട്ട് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. ഓക്കെ, ഡിഷും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. ഫുള്ളായിട്ട് മാറിയില്ല. നല്ല മഴ, നല്ല ഉപ്പിലിട്ട മാങ്ങിയും അതുപോലെ നല്ല ഫുഡൊക്കെയാണ്, നല്ല ആംബിയൻസ് ആയില്ലേ. ഈ വീഡിയോയിൽ ഞാൻ തമിഴ്നാട്ടിലെ ലോറി ഡ്രൈവർമാരെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്കൊരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. 15 കിലോമീറ്റർ ഓട്ടി ടയർഡാണ്. ഇനിയിപ്പോൾ പോയി കിടന്നുറങ്ങണം. നാളെ എണീച്ചിട്ട് VFS പോകണം. ഒരുപാട് പണിയുണ്ട് കേട്ടോ. നമ്മുടെ കഫേൻ്റെ ഫുഡുണ്ട്, അതും കൂടി കഴിക്കണം. വേറെ എന്താ പറയുക, ഒരുപാട് വീഡിയോസ് വരാനുണ്ട്, ഒരുപാട് നല്ല നല്ല കണ്ടൻറ്റ്സ് വരാനുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. റൈഡിങ് വീഡിയോസൊക്കെ വരാനുണ്ട്. ഞാൻ പറഞ്ഞു നോക്കി, നമ്മൾ ആദ്യം 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടും അപ്ലോഡ് ചെയ്യുക. പിന്നീട് ഡെയിലി അപ്ലോഡിങ് സ്റ്റാർട്ട് ചെയ്യാം. കാരണം 2 ദിവസം കൂടുമ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് ആൾഗോരിതം സെറ്റ് ആവുന്നത്. എന്നിട്ട് നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യാം. ഡെയിലി വേണം 2 വീഡിയോ ഇടാനൊക്കെ ഞാൻ റെഡിയാണ്. പണ്ടത്തെ പോലെ അതൊക്കെ റെഡിയാണ്. കണ്ടന്റ് നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് റെഡിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ല കണ്ടന്റ് ക്രിയേറ്റ് റെഡിയാണ്. നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. ഓക്കെ, ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ലോറിക്കാരെ പറ്റിയുള്ള അഭിപ്രായം